മിക്ക ചെറുപ്പക്കാരെയും പോലെ എൻ്റെ ജീവിതവും രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാനുള്ള ഒരു ഓട്ടമാണ്. ഒരു വശത്ത് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും, മറുവശത്ത് യാഥാർത്ഥ്യവും ബാധ്യതകളും. ഈ രണ്ടറ്റങ്ങൾ ഒന്നിച്ചു കൊണ്ടുവരാനുള്ള പരിശ്രമം തന്നെയാണ് എൻ്റെ ഇന്നും ഇന്നലെയും. സ്വപ്നങ്ങൾ മനസ്സിൽ തളിർക്കുന്ന ഓരോ നിമിഷത്തിലും യാഥാർത്ഥ്യത്തിൻ്റെ കനം വലിച്ചിഴയ്ക്കുന്നതാണ്. ചിലപ്പോൾ ആഗ്രഹങ്ങൾ ആകാശത്തെ തൊടാൻ പറന്നുയരുമ്പോൾ ബാധ്യതകൾ കാൽ പിടിച്ച് നിലത്ത് തളയ്ക്കുന്നു. ഇതൊക്കെയാണെങ്കിലും ഈ ചെന്ന് കയറുന്നതാണ് ആകെയുള്ള ഒരു ആശ്വാസം. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തോന്നും എങ്ങനെയെങ്കിലും ഒന്ന് വലുതായി ജോലി ആയാൽ മതിയെന്ന്. ഇപ്പോൾ വലുതായപ്പോഴോ ഇങ്ങനെ കുട്ടി തന്നെ ആയാൽ മതിയായിരുന്നു. വിനോദ് സാർ വീട്ടിലെത്തിയപാടെ മെസ്സേജ് അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താല്ലേ, വീട്ടിലും സമാധാനമില്ല. ചെറുപ്പകാലം വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. എന്ത് രസമായിരുന്നു. അന്ന് അറിഞ്ഞില്ലല്ലോ ജീവിതത്തിലെ ഏറ്റവും നല്ല ഓർമ്മകളാണ് ഈ കടന്നു പോകുന്നതെന്ന്. പറഞ്ഞു തീർന്നില്ല. ഈ മുതലാണ് എൻ്റെ കുട്ടിക്കാലം കളറാക്കി തന്നതിൽ മെയിൻ. എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല നിമിഷങ്ങളും അതിലേറെ കുറേ സൗഹൃദങ്ങളും എനിക്ക് സമ്മാനിച്ച എൻ്റെ അല്ലു. എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലാണ് ആദ്യമായി മുതലിനെ ഞാൻ കാണുന്നത്. അതുവരെ കാണാത്ത ഡാൻസും പാട്ടും എല്ലാമായി ആര്യ എൻ്റെ മനസ്സിൽ കയറി. ആളൊരു മലയാളിയാണെന്നും പേര് ആര്യ അർജുനാണെന്നൊക്കെയായിരുന്നു ഞാനന്ന് വിചാരിച്ചത്. പിന്നീട് ഒരു അല്ലു അർജുൻ തരംഗമായിരുന്നു. അതെ, അല്ലു അർജുൻ എറ. വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ട് വന്നാൽ യൂത്ത് ബോക്സിൽ കൃഷ്ണയിലെ പാട്ട് കേൾക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, മോനെ. അങ്ങനെ ആര്യ അർജുൻ അല്ലു അർജുനായി. അല്ലു പ്രാന്തനായി എനിക്ക് അല്ലു എന്ന പേര് കൂട്ടുകാർ ചാർത്തി തന്നു. അങ്ങനെ എൻ്റെ സ്കൂൾ ദിനങ്ങളിലെ അവസാന കുറേ വർഷങ്ങളിലായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രണയം ഒരൊറ്റ ചിരിയിലൂടെ മനസ്സിലേക്ക് കടന്നു വന്നു. എൻ്റെ ഇഷ്ടങ്ങളെയും എന്നെയും ചേർത്ത് പിടിച്ചു. ഈ സെൻഡ് ഓഫ് ഡേയിൽ എൻ്റെ ഈ ഓട്ടോഗ്രാഫിൽ എന്ത് എഴുതുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഇഷ്ടം അവളോട് എങ്ങനെ പറയണമെന്നും അറിയില്ല. മധുരിക്കും ഓർമ്മകൾ നിഴലായി ചെയ്യുന്ന ഹൃദയങ്ങൾ, നാം ഒന്നായി നിന്ന നാളുകൾ ഞാൻ കൊതിച്ചിടുകയായി വീണ്ടും. നിന്റെ അഴകുള്ള മിഴികളും നിന്റെ തേനൊരിഞ്ഞ മൊഴികളും, നാം ഒരുമിച്ചൊരാ പൂന്തണലിൽ ഞാൻ കൊതിച്ചിടുകയായി വീണ്ടും. നിന്നെ ഒന്ന് കാണാൻ ഞാനേറെ ആശിക്കും. നിന്നെ തേടി എൻ്റെ തെമ്പൽ കൊണ്ടിടും. ആ നേരമെൻ്റെ ഉള്ളിൽ ഞാൻ എപ്പോഴും നിന്നെ കൊതിച്ചിടുകയായി. ഇതാണല്ലേ ഈ നൊസ്റ്റാൾജിയ. വർഷങ്ങൾ കടന്നു പോയാലും ചില ഓർമ്മകൾക്ക് കാലത്തിൻ്റെ പിടിയേൽക്കാറില്ല. അവ പഴയതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ജീവിച്ചിരിക്കും.
നമ്മുടെ മനസ്സിൻ്റെ പച്ചിലകളിൽ ഒളിപ്പിച്ചിരിക്കുന്ന ഒരു പകലിലേക്കോ ഒരു ചിരിയിലേക്കോ നമ്മെ മടക്കി കൊണ്ടുപോകും. പിന്നെ ചിലരുണ്ട്, എവിടുന്നൊക്കെയോ വന്ന് നമ്മുടെ മനസ്സിനെ കീഴടക്കിയവർ. ഇടയ്ക്കെപ്പോഴെങ്കിലും ആ ഓർമ്മയിലേക്ക് തിരികെ പോകുവാൻ മലയാളികൾ അവന് ചേർത്ത് നൽകിയ ആ പേര് മാത്രം മതി, മല്ലു അർജുൻ. ഹാപ്പി ബർത്ത്ഡേ മല്ലു അർജുൻ. Thank you for making my childhood more awesome.